ഇറ്റ്സ് മീ ടിപ്പ്. എല്ലാ കൂട്ടുകാർക്കും ടിപ്പ് ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പൊ നല്ല ചൂടാണ്, പക്ഷികൾക്കൊക്കെ ഭയങ്കര ദാഹിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇനി നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് പക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാട്ടർ ഫീഡർ, അതായത് പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാട്ടർ ഫീഡറാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിനു മുന്നേ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീക്കില്ലാത്ത കുപ്പിയും ഒരു ദബ്ബിയുമാണ് വേണ്ടത്. അതായത് ദബ്ബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാനിപ്പോൾ നമ്മുടെ എക്സോ റൗണ്ടിൻ്റെ ഒരു ദബ്ബിയാണ്. നിങ്ങൾക്ക് എങ്ങനത്തെ വേണമെങ്കിൽ ദബ്ബി എടുക്കാം, വേണമെങ്കിൽ വലിയ കുപ്പിയാക്കാം, വലിയ ദബ്ബിയും ആക്കാം. നിങ്ങൾക്ക് എത്ര വലുപ്പമാണ് അത്ര വലുപ്പത്തിൻ്റെ സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ മൂടി ഹോളിടണം. അതായത് നടുക്കായിട്ട് കത്രിക കൊണ്ട് ഹോളിടുക. ഇതുപോലെ കത്രിക കൊണ്ട് ഒരു നമ്മുടെ സ്ക്രൂ കയറുന്ന ഭാഗ്യത്തിലായിട്ട് നട്ടും ബോൾട്ടും വേണം നമുക്ക്. സോറി, അത് പറയാൻ മറന്നുപോയി. നല്ലൊരു സ്ക്രൂ കയറാൻ ഭാഗത്തിനായിട്ട് നിങ്ങളുടെ ഹോളിട്ട് കൊടുക്കാം. നമുക്ക് മൂടി കുപ്പിയിൽ ഫിക്സ് ആവുന്ന മൂടികൾ മതി, ഏത് മൂടിയായാലും മോശമില്ല. ഇനി നമുക്ക് ഇതും കൂടി ഹോളിട്ട് വെക്കണം. അതായത് ഇതിൻ്റെ നടുക്കും നല്ല രീതിയിൽ ഹോളിട്ട് വെക്കണം. അധികം വലുപ്പമാവാതെ നേരെ ഹോളിട്ട് വെക്കുക. അതായത് നിങ്ങൾ സോൾഡറിങ് കൊണ്ട് ഹോളിട്ടാലും മതി. ഇപ്പം ഞാൻ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഹോളിടുകയാണ്. കത്രിക കൊണ്ടിട്ടാൽ വലിയ ഹോളാകാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നമുക്ക് കത്രിക കൊണ്ടിടാം. ആദ്യം സ്ക്രൂ ഡ്രൈവർ കൊണ്ടിട്ടാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇത് വലിയ ഹോളായിട്ട് ഇത് കുത്തി കയറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ വലിയ ഹോളായിട്ട് സ്ക്രൂ കയറില്ല, ലൂസാവും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഷർ കൂടി വേണം. അതായത് ഈ വാഷർ നമ്മുടെ പോയ DVയിൽ കിടക്കുന്നതാണ്. അതായത് വെള്ളം അതിൽ ലീക്കാവുന്നുണ്ടെന്നത് സ്ക്രൂ ഇവിടെ ആയിട്ട് ഫിക്സ് ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രൂവിന് ഇടയിൽ കൂടെ വെള്ളം ലീക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വാഷർ, അതായത് ഇതുപോലുള്ള വാഷർ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മൂടി, അപ്പോൾ ഞാൻ മൂടി മാറ്റി. ഇത് കുറച്ച് ലീക്ക് ഉണ്ടായിരുന്നു, ഈ മൂടി ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ മൂടി മാറ്റി ഇതിൽ ഹോളിട്ടു. അതിനുശേഷം നിങ്ങൾ ഇതിൽ ഫിക്സ് ആവുന്നുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രൂ ഇതിനകത്തേക്ക് ഇടണം, ഇതുപോലെ ഫിക്സായ രീതിയിൽ ഇടണം. അപ്പോൾ വാഷർ കൂടി ഇടുകയാണ് ഞാൻ. വാഷർ ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഷർ, അതായത് പ്ലാസ്റ്റിക് വാഷർ ഇതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ മൂട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. കട്ടിംഗ് ബ്ലേഡോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാം. സ്ക്രൂ ഡ്രൈവറും കട്ടിംഗ് ബ്ലേഡും ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാണ് ഞാൻ. ഇതുപോലെ ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാം. ആ വാഷർ ഇടൽ നിർബന്ധമായിട്ട് ഇടണം, കാരണം അത് വെള്ളം ലീക്കാവുന്നതിനാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ വാഷർ ഇട്ടത്. അപ്പോൾ ടൈറ്റായിട്ട് നിന്നിട്ടുണ്ട്, വേണമെങ്കിൽ അത്യാവശ്യമായിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് കുപ്പി ഹോൾ ചെയ്യണം. അതായത് കുപ്പി നമുക്ക് ഇവിടെ ആയിട്ട് ഹോൾ ചെയ്യണം, വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്തായിട്ട് ഹോൾ ചെയ്തെടുക്കണം. അതിന് നമുക്ക് സോൾഡറിങ് ആണ് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ എൻ്റെ ഒരു സോൾഡറിങ് ആയതില്ലാതുകൊണ്ട് ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ ഉരിച്ച്, അതായത് ചൂട് ചെയ്ത് ഇതിനെ ഹോളിടുകയാണ്. അപ്പോൾ ഗൈസ് ഓക്കെ, നമുക്ക് ഒന്ന് ഞാൻ ഉരിച്ച് വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ഹോളിട്ടു. കണ്ടോളൂ, ഇത്ര ചെറിയ ഹോൾസ് മതി. വലിയ വലിയ ഹോളിട്ടാൽ ബുദ്ധിമുട്ടാണ്. നമ്മളുടെ സോൾഡറിങ്ങിൻ്റെ അത്രയും വലുപ്പത്തിലുള്ള ഹോൾസ് മതി. അപ്പോൾ ഇനി നമുക്ക് വെള്ളം നിറയ്ക്കണം. അതിന് മുമ്പ് ഇത് നമുക്കൊന്ന് ഫിക്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. കുപ്പിയിൽ ഫിക്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കണം. ഓക്കെ, ഫിക്സ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വള്ളി കെട്ടണം.
പക്ഷേ വള്ളി ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നിറക്കാം. അപ്പോൾ ഞാൻ വെള്ളം നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഫിക്സ് ചെയ്യണം. കണ്ടോളൂ, വെള്ളം തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് വർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ ഇതിൽ വെള്ളമില്ല, വെള്ളം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ വെള്ളം കൂട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളം ഇതിൽ പോകും. ഇതിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ ഇതിലുള്ള വാട്ടർ ഈ ഹോൾസ് അടയ്ക്കും. കാട്ടിച്ചു തരാം. ഈ ഹോൾസ് ഈ വാട്ടർ നിറയുമ്പോൾ ഈ ഹോൾസിന് അടിക്കും. അപ്പോൾ ഇതിൽ ഓക്സിജൻ വിടാൻ പറ്റില്ല, ഇതിന് വെള്ളം ഇതിൽ പോവില്ല. അപ്പോൾ ഇതിന് വെള്ളം തീരുമ്പോൾ ഇതിലുള്ള വെള്ളം ഈ ഹോൾസ് തുറക്കും. ഈ വെള്ളം തീരുമ്പോൾ ഈ ഹോൾസ് തുറക്കുമ്പോൾ ഈ വെള്ളം തേക്ക് വരും. അപ്പോൾ ഇത് നിറയും. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ഒരു വെള്ളം പക്ഷികൾക്ക് കിട്ടും. അപ്പോൾ പിറ്റേ ദിവസം നിങ്ങൾ ഇത് അയച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ദിവസത്തെയും കിട്ടും. ഇതിൽ വെള്ളം ഇടാം, ഇതിൽ ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ വെള്ളം ഇടാം. ഇതിൽ വെള്ളം ഇട്ടതിന് ശേഷം നിങ്ങൾ ഇതിൽ കുടിച്ച് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം തരും. അപ്പോൾ വീഡിയോ ഒന്ന് തെറ്റി പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, പറഞ്ഞതൊക്കെ സത്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം വരുമ്പോൾ ഈ ഹോൾസ് ഇവിടെ വെള്ളം വരും. ഇത് വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ വെള്ളം കുടിക്കാതിരുന്നാൽ ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും, ഒന്ന് ലീക്കാവും, അങ്ങനെയൊന്നും പറ്റില്ല. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് പിന്നെ ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞു, വള്ളി കെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വള്ളി നല്ല ടൈറ്റാക്കി കെട്ടാം. ഇവിടെ ആയിട്ട് നല്ലൊരു വള്ളി ഇങ്ങനെ ടൈറ്റാക്കി കെട്ടാം. അതിലേക്ക് ജോയിൻറ്റ് കൊടുത്ത് വള്ളി നമുക്ക് തൂക്കി വെക്കാവുന്നതാണ്. അതെനിക്ക് പറയാൻ മറന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയാൻ വന്നത്, സോറി ഗൈസ്. അപ്പോൾ നമ്മുടെ എല്ലാ പണിയും പൂർത്തിയായി. വള്ളി മാത്രമേ എനിക്ക് കെട്ടാൻ മറന്നു. ഈ വള്ളി എൻ്റെ കയ്യിൽ തപ്പിക്കളിയാണ്. അപ്പോൾ കുറേ ടൈമൊക്കെ ആവും. അപ്പോൾ ഗൈസ് വീഡിയോ ലൈക്ക് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി കാണാം.